ധൈര്യമായിട്ടിരിക്കുക. ഒരു പർദ്ദയിട്ട പെണ്ണിനെ കൊണ്ടും നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. അതും ഞാൻ നിന്റെ കൂടെ ഉള്ളപ്പോ. നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോൺ വിളിച്ചാ മതി കേട്ടോ. അപ്പോ ഓക്കേ, ഗുഡ് നൈറ്റ്. ഗോരിപ്പാളയ മൈതാനത്തിലേക്ക് വരുന്നുണ്ടോ? കുറച്ചു സമയം മുമ്പ് ഞാൻ അവിടുന്ന് വന്നത്. ഓ, ഇപ്പൊ തിരികെ പോകാൻ വഴി അറിയില്ല. നിങ്ങൾ എന്നെ ഒന്ന് അങ്ങോട്ടേക്ക് ആക്കാമോ? എന്തേ, എന്നെ കണ്ടാ ശ്മശാനത്തിൽ ശവം കൊണ്ടുവന്നാണെന്ന് വിചാരിച്ചോ? എനിക്കങ്ങോട്ട് വരാനൊന്നും പറ്റില്ല. ഇതിന് നേരെ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാ മതി. നീ പറഞ്ഞ സ്ഥലത്തും നിങ്ങളും കൂടി ഒരുമിച്ച് വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. നോക്കിക്കേ, സാരമില്ല, വിട്ടേക്ക്, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് വേണ്ടി ഒരാൾ അവിടെ തീർച്ചയായിട്ടും വന്നിരിക്കും. ഓ, ഒന്ന് പോവാൻ നോക്കോളെ. എന്താ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ കൂടെ വരണം പോലും. അയ്യോ, എന്റെ ദൈവമേ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഒരു പക്ഷെ നിങ്ങളുടെ മനസ്സ് മാറി കൂടെ വന്നാലോ എന്ന് വിചാരിച്ചു. നീ ഇപ്പൊ പോകുന്നോ ഇല്ലയോ? ഏയ്, ഞാൻ പോകുമല്ലേ, എന്തിനെങ്ങനെ ചൂടാവുന്നേ? പോക്ക്. ദൈവമേ, അവളോട് ഞാൻ എന്തൊക്കെയാ പറഞ്ഞിട്ട് വന്നത്? രക്ഷിക്കണേ. നിങ്ങളുടെ അടുത്തേക്കല്ലാതെ വേറെ എങ്ങോട്ടേക്ക് പോകണ്ടേ? എന്റെ ഈ അവസ്ഥക്ക് കാരണം നിങ്ങൾ മാത്രം. ഞാൻ ആഗ്രഹിച്ചത് പെണ്ണായിട്ട് മാറാനാ. പക്ഷെ നിങ്ങള്, നീ എന്റെ ജീവിതം നശിപ്പിച്ചില്ലേ? നീ എന്നെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ? നീ കാരണം എന്റെ മുഖം ആരെയും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലായില്ലേ? ഇല്ല, നീ കള്ളം പറയാ. നീ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല. സത്യം പറ. നീ ആരാ? ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് വിശ്വാസം ആയില്ല അല്ലേ? നീ കാരണം എന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്ക് കാണണമല്ലേ? ഞാൻ ആരാണെന്ന് നിനക്ക് കാണണം. വേദ എന്റേത് മാത്രമാണ്.
എന്റെ അടുത്തൊന്നും അവനെ പിരിക്കാൻ നോക്കണ്ട. വേഗം എനിക്ക് അവനെ വിട്ടു തന്നേക്ക്. അതൊന്നും പറ്റില്ല, അവൻ എന്റെ മാത്രമാ. അവനെ ഞാൻ നിനക്ക് വിട്ടു തരില്ല. വിട്ടു തരില്ലെന്നല്ലേ. എന്താ എന്തു പറ്റി വേദ്? എനിക്കിപ്പോഴും ഒരു കാര്യം മനസ്സിലായിട്ടില്ല നിഹ. പാവക്കുട്ടി കാരണം എനിക്കൊരിക്കലും ആപത്തുണ്ടാവില്ല എന്ന് ഗുരുജി പറഞ്ഞിട്ട് പിന്നെങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നത്? അപ്പൊ ശരിക്കും എന്നെ കൊല്ലാൻ വേണ്ടി ട്രൈ ചെയ്ത് ആരായിരിക്കും? എന്താ പറയുന്നത് വേദ്? നിന്നെ കൊല്ലാൻ ട്രൈ ചെയ്തെന്നോ? ഈ കാര്യം മാത്രം എന്താ നീ എന്നോട് പറയാതിരുന്ന? ഞാനൊക്കെ ആക്സിഡന്റിലാന്ന വിചാരിച്ചത്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോ അതെന്നെ കൊല്ലാനുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയായിരുന്നു. നിന്നെ എന്തിനു വേണ്ടി ആരെങ്കിലും കൊല്ലുന്നു? സ്വന്തമാണ് എനിക്ക് വേണ്ടി ജനിച്ചവൾ, നിന്നെ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. അവരെ കൊന്നിട്ടാണെങ്കിലും ശരി, നിന്നെ ഞാൻ എന്റെ സ്വന്തമാക്കിയിരിക്കും. നിന്നെ ഞാൻ ഐ ലവ് യു നിഹ. അതെ, ഞാൻ തന്നെ. എന്താ എന്നെ ഇങ്ങനെ കണ്ടിട്ട് ഷോക്കായി പോയ നിനക്ക്? ചഞ്ചൻ, എന്തിനു വേണ്ടി നീ ഇങ്ങനെ ചെയ്യുന്ന? എല്ലാം നിനക്ക് വേണ്ടിയാണ് നിഹ. ചെറിയ പ്രായം തൊട്ട് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവനാണ് ഞാൻ. പക്ഷേ നിനക്ക് എന്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റിയില്ല. ചഞ്ചൻ, നിന്നെ ഞാൻ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ നീ കരുതുന്ന പോലെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് നിന്നോട് തോന്നിയല്ലോ. എനിക്ക് നീ വേണം നിഹ. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല നിഹ. ചഞ്ചൻ, ഭ്രാന്തനെ പോലെ സംസാരിക്കരുത്. ഭ്രാന്ത് പിടിച്ച പോലെ അല്ലടാ, ഭ്രാന്തനാടാ. നിഹയുടെ മേലുള്ള എന്റെ പ്രേമ ഭ്രാന്ത്. നീ അവളുടെ ജീവിതത്തിൽ വരാതിരുന്നെങ്കിൽ അവളിപ്പോ എനിക്ക് സ്വന്തമായനെ. പക്ഷെ നീ വന്നു. നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ എത്രയോ ശ്രമിച്ചു നോക്കി. നീ എങ്ങനെയോ രക്ഷപ്പെട്ടു. നിന്റെ അടുത്തുനിന്ന് ഇവളെ എങ്ങനെയെങ്കിലും പിരിക്കണം എന്ന് തീരുമാനിച്ചു. അതും നടന്നില്ല. ഇത്രയൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും ഞാൻ എപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കുന്നു. ജയിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അങ്ങനെ ആലോചിച്ചതിന് ശേഷമാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ആ പാവ നിന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം. നീ അവൾക്ക് മുക്തി കൊടുക്കുന്നത് വരെ നിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അറിഞ്ഞതിന് ശേഷമാണ് നിന്റെ പിന്നാലെ ഞാൻ ചുറ്റിക്കറങ്ങാൻ തുടങ്ങിയത്. ഇപ്പോഴാടാ ഗെയിം തുടങ്ങാൻ പോകുന്നത്?
ഇപ്പൊ നീ ആ പാവയ്ക്ക് മുക്തി കൊടുത്തു. ഞാൻ നിനക്ക് മുക്തി തന്നിട്ട് നിഹാരികയെ ഞാൻ എന്റെ ദേവതയാക്കാൻ പോവടാ. ചഞ്ചൽ, നിന്റെ ഈ രീതികളൊന്നും ഒട്ടും ശരിയല്ല. തെറ്റാണെന്ന് എനിക്കും അറിയാം. പക്ഷേ തെറ്റ് ചെയ്താലല്ലേ എനിക്കെന്റെ പ്രേമം കിട്ടൂ. ജീവനില്ലാത്ത ആ പാവ ഇവനെ ഇത്ര സ്നേഹിക്കുമ്പോ ജീവനോടെയുള്ള ഈ ഞാൻ വെറുതെ വിടുവോ? ചഞ്ചൽ, നീ എന്തൊക്കെ ചെയ്താലും ശരി, എന്നെ നീഹാരിക്ക് നിനക്ക് പിടിക്കാൻ പറ്റില്ല.